Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്കിൻ കെയർ ആൻഡ് ഹെയർ കെയർ DIY ഹാക്സ് ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഈ ആഴ്ചയിൽ ഒന്ന് രണ്ട് തവണയൊക്കെ ചെയ്യാൻ പറ്റിയ കുറച്ച് ഹാക്സ് ആണ് ഞാൻ ഇടയ്ക്ക് വീട്ടിലൊക്കെ ചെയ്യലുള്ള കാര്യങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഈ സ്കിൻ കെയർ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും നമ്മൾ ഈ വെളുത്ത് തുടുക്കുക അങ്ങനത്തെ ഒരു സംഭവമാണ്. പക്ഷെ അങ്ങനെയല്ല, സ്കിൻ കെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ നാച്ചുറൽ ആയിട്ടുള്ള ഒരു നമുക്കൊരു സ്കിൻ ടോൺ ഉണ്ടാവും. ആ സ്കിൻ ടോണ് നമ്മൾ ഈ പുറത്ത് വെയിലൊക്കെ അടിച്ച് അങ്ങനെ വരുമ്പോഴത്തേക്ക് ടാൻ ആയിപ്പോകും. അങ്ങനെ അതൊക്കെ മാറ്റി സ്കിന് കുറച്ച് നന്നായിട്ട് വെക്കാനാണ് നമ്മൾ ഈ സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്നത്. പിന്നെ ഏതൊരു സ്കിൻ കെയർ ചെയ്താലും ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഒരു റിസൾട്ടും കിട്ടത്തില്ല, നിങ്ങൾക്ക് കുറച്ച് നാൾ വെയിറ്റ് ചെയ്ത് അങ്ങനെ കിട്ടുള്ളൂ. എൻ്റെ കുറച്ച് ഡ്രൈ സ്കിന്നാണ്, അപ്പോൾ എൻ്റെ സ്കിന്നിന് പറ്റിയ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ ഇന്ന് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് സ്കിന്നും ഹെയറിനായിട്ട് എന്താ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റായിട്ട് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് ഐസ് റോളറാണ്. ഇതാണ് ഐസ് റോളർ. ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നമ്മൾ ആദ്യമേ വെള്ളം നിറച്ച് വെക്കും. ഇവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ട്, ഇവിടെ വെള്ളം നിറച്ച് വെച്ചിട്ട് തലേന്ന് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ കൊണ്ടുവച്ചിരുന്നാൽ മതി. അപ്പം ഇങ്ങനത്തെ ഒരു പരിവ്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റൊക്കെ ചെയ്യാം. അപ്പം നമ്മൾ ഫേസ് റോളറൊക്കെ യൂസ് ചെയ്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ഫേസ് ഒക്കെ വാഷ് ചെയ്ത് വന്നു. ഇനി നമ്മൾ അടുത്ത ചെയ്യാൻ പോകുന്ന ഹെയർ ഓയിലിംഗ് ആണ്. അപ്പം ഞാൻ ഹെയർ ഓയിലിംഗ് യൂസ് ചെയ്യുന്നത് ആൽമണ്ട് ഡ്രോപ്സ് ആണ്. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ കുറച്ചെടുക്കുക, നന്നായിട്ട് തലയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെ ഹെയർ ഇങ്ങനെ മാറ്റിയിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ എടുത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയറിൽ നല്ല ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ ഉണ്ടാവും, ഹെയർ ഗ്രോത്ത് ഒക്കെ ഉണ്ടാവും. എനിക്ക് പൊതുവേ കുറച്ച് മുടി കുറവാണ്. അപ്പോൾ ഞാൻ മാക്സിമം ഹെയർ ഓയിലിംഗ് ഒക്കെ ചെയ്യലുണ്ട്. പിന്നെ ഞാൻ കുറെ കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ഹെയർ കളർ ചെയ്തിട്ടുണ്ട്, ബ്ലോ ഡ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും ഞാൻ ഹെയർ ഓയിൽ ചെയ്യാൻ ശ്രമിക്കലുണ്ട്, വീക്ക്ലി ട്വൈസ് ഒക്കെയാണ് ഞാൻ ചെയ്യല്. ഇനി നമ്മൾ ഹെയർ നല്ല റൂട്ടിലൊക്കെ നല്ലോണം തേച്ച് കൊടുക്കണം. ഞാനിനി മുടി നല്ലോണം ഹെയർ മസാജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കെട്ടി വെക്കാം. ഇനി നമുക്ക് ഒരു 20 മിനിറ്റ്സ് ഇങ്ങനെ വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹെയർ വാഷ് ചെയ്യാം. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അടുത്തെന്ന് പറയുന്നത് നമുക്കൊരു സ്ക്രബ് ചെയ്യാം, ഒരു ഫേസ് സ്ക്രബ് ചെയ്യാം. അത് ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള പയർ പൊടിയാണ്. ഇത് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ പൊടിപ്പിച്ചുകൊണ്ട് പയർ പൊടിയാണ്. അപ്പോൾ നമുക്ക് അടുത്ത അത് യൂസ് ചെയ്യാം. ഇതെന്ന് പറയുന്നത് നമ്മുടെ പൊടിപ്പിച്ച പയർ പൊടിയാണ്. ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കുറച്ചൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ ഉണ്ടാവും, എന്നാലും നമുക്ക് മുഖത്ത് സ്ക്രബ് ചെയ്യാനുള്ള ഒരു പരുവത്തിലാവത്തുള്ളൂ. ദേ അപ്പോൾ ഇങ്ങനെയാണ് അത് കിട്ടുന്നത്. ഇത് നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് പയർ പൊടിയാണ്. ഇത് നമ്മളൊരു നാച്ചുറൽ സ്ക്രബായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് കുറച്ച് വെള്ളത്തിൽ നേരത്തെ കാണിച്ചാൽ മിക്സ് ചെയ്തിട്ട് കുറച്ച് സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക, ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് നല്ല കണക്ക് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റ് ഇങ്ങനെ സ്ക്രബ് ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. അടുത്ത് നമ്മൾ ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് മഞ്ഞളാണ്, നമ്മുടെ കസ്തൂരി മഞ്ഞൾ. കസ്തൂരി മഞ്ഞളിലൊക്കെ കൊടുത്തി നമ്മൾ കുറച്ച് തൈര് ആഡ് ചെയ്യുന്നുണ്ട്. തൈര് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതെങ്ങനെ അപ്ലൈ ഉണ്ടെന്ന് ഞാൻ കാണിച്ചുതരാം. കുറച്ചെടുക്കുക, എന്നിട്ട് കുറച്ച് കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഇടുമ്പോൾ നമ്മൾ പുരികത്തിടാൻ പാടില്ല, കാരണം നമ്മൾ അവിടുത്തെ ഇത് കൊഴിഞ്ഞു പോകുന്ന പറയുന്നത്. അപ്പം അതുകൊണ്ട് അവിടെ ഒന്നും ഇടാൻ പാടില്ല, നമ്മൾ ബാക്കി സ്ഥലം ഇടണം. ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്ത് വെക്കുക, അത് കഴിഞ്ഞ് വാഷ് ചെയ്യാം.
അപ്പോൾ ഞാനിപ്പോൾ ഫേസ് വാഷ് ഒക്കെ ചെയ്ത് വന്നു. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടിട്ട് ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഇട്ടു. ഞാൻ പ്ലമ്മിൻ്റെ ആണ് യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഇച്ചിരി ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. ലിപ്സ്റ്റിക് ഇടാണ്ട് എനിക്ക് പറ്റില്ല. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പം ടാറ്റാ, ബൈ ബൈ.